श्रीगुरुवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं देवभगता मह्यं ददाति स्वपदान्तिकं. वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांस श्रीरूपं सकलजातं सकलरघुनाथान्वितं तं सजीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सकलललितां श्रीविशाखान्वितां. हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमस्तुते. भक्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमः. पञ्चतत्त्वात्मं कृष्णं भक्तरूपं स्वरूपं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिं. नित्यानन्दं महनौमि सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि. नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने वर्षणं. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिने नमस्ते सारस्वती देवी गौरवाणि प्रचारणे निर्विशेषशून्यवादी पाश्चात्यदेशधर्म. हे श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. गुरुवे गौरचन्द्राय राधिकाय तदारे कृष्णाय कृष्णभक्ताय तद्भक्ताय नमः. प्रभुपाद की जय. हरे कृष्ण माताजी स्क्रीन കാണാനല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി സ്ക്രീന് കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മൾ 27ാമത്തെ ശ്ലോകമാണ് എടുക്കുന്നത്. യോഗരന്ദിത കർമാണോ യോഗാഭിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോ സ്പൃഹം. യോഗരന്ദിത കർമാണോ യോഗാഭിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദയ്ക്ക് ചെയ്യും. പരിപൂർണരായ യോഗികൾ പൂർണ്ണമായും പവിത്രരാവുകയും ഫലേച്ഛാ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തിയോഗ പരിശീലനത്താൽ സ്വതന്ത്രരാവുകയും ചെയ്യുമ്പോൾ അവരുടെ ഹൃദയാന്തർഭാഗത്ത് ദർശിക്കാൻ കഴിയുന്ന എല്ലാ യോഗങ്ങളുടെയും നാഥനായ പരമോന്നതനെ പരമാത്മാവിനെ ഞാൻ എൻ്റെ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതിന്റെ ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം സുലഭോത്പാദിപ്പിച്ചേ. ഈ പ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചം സൃഷ്ടിക്കുകയും അതിനാവശ്യമായ ഘടകങ്ങൾ നൽകുകയും ചെയ്ത ആരോ ഒരാളുണ്ടെന്ന് ഗജേന്ദ്രൻ അംഗീകരിച്ചു. ഇത് എല്ലാവരും അംഗീകരിക്കണം, അങ്ങേയറ്റത്തെ നിരീശ്വരവാദികൾ പോലും. പക്ഷേ എന്തുകൊണ്ട് അഭക്തരും നിരീശ്വരവാദികളും ഇത് അംഗീകരിക്കുന്നില്ല? അവർ അവരുടെ ഫലേച്ഛാ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളാൽ കളങ്കപ്പെട്ടതാണ് കാരണം. ഒരുവൻ ഒന്നിനു പുറകെ ഒന്നായുള്ള ഫലേച്ഛാ കർമ്മങ്ങൾ മൂലം അവന്റെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യ കൂമ്പാരത്തിൽ നിന്നും പൂർണ്ണമായി മുക്തനാകണം. ഒരുവൻ ഭക്തിയോഗം പരിശീലിക്കുന്നതിലൂടെ ഈ മാലിന്യം കഴുകിക്കളയണം. യോഗരന്ദിത കർമ്മണ. ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ രജോ ഗുണത്താലും തമോ ഗുണത്താലും ആവൃതനായിരിക്കുന്നിടത്തോളം പരമോന്നതനായ ഭഗവാനെ അറിയാനുള്ള യാതൊരു സാധ്യതയുമില്ല. തഥാരജസ്തമോഭാവ കാമലോപാത് യശയ. ഒരാൾ തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിൽ നിന്നും സ്വതന്ത്രനാവുമ്പോൾ അങ്ങേയറ്റം അധമങ്ങളായ ഗുണങ്ങളിൽ നിന്നാണ് വിടുതൽ നേടുന്നത്. കാമത്തിൽ നിന്നും ലോഭത്തിൽ നിന്നും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചല്ലേ, എന്താണ് ആ സത്വഗുണത്തിലെങ്കിലും സ്ഥിതി ചെയ്യണമെന്ന് പറയുന്നത്. ആ സത്വഗുണത്തിൽ നിന്നും ഉയർന്നിട്ട് നമ്മൾ
വിശുദ്ധ സത്വത്തിൽ എത്തണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ. ശുദ്ധ സത്വഗുണത്തിൽ. അവിടെയാണ് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ആ കൃഷ്ണഭക്തി ലഭിക്കുക. ഇന്ന് ജനങ്ങളെ അവരുടെ വിഷയസുഖേച്ഛയിലും ദുരാർത്തിയിലും യോഗ പരിശീലനത്തോടെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ധാരാളം യോഗ വിദ്യാലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം യോഗ പരിശീലന പ്രവർത്തനത്തോട് ആളുകൾക്ക് വളരെ താല്പര്യമാണ്. യഥാർത്ഥ യോഗ പരിശീലനത്തെക്കുറിച്ച് എങ്ങനെ തന്നെയായാലും ഇവിടെ വിവരിച്ചിരിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 12:13 ആധികാരികമായി പ്രസ്താവിച്ചിട്ടുള്ളത് അനുസരിച്ചിട്ട് ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങളെ സദാ ധ്യാനിക്കുന്നവനാണ് യഥാർത്ഥ യോഗി. ബ്രഹ്മസംഹിതയിലും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബ്രഹ്മസംഹിത 5:38 പറഞ്ഞു, പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തീയം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഗോവിന്ദനെ, ആദി ഭഗവാനെ പരിശുദ്ധ ഭക്തന്മാർ അവരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ സ്നേഹലേപനം പ്രേമ അഞ്ജനമെഴുതിയ ഭക്തിയുടെ മെഴികളാൽ ദർശിക്കുന്ന സങ്കല്പാതീതവും എണ്ണമറ്റതുമായ സവിശേഷതകളോടുകൂടിയ ശ്യാമസുന്ദരനായ കൃഷ്ണനെ തന്നെ ഞാൻ ആരാധിക്കുന്നു. ഭക്തിയോഗി ശ്യാമസുന്ദരനെ കാർവർണമുള്ള ശരീരത്തോടു കൂടിയ സുന്ദരനായ ശ്രീകൃഷ്ണ ഭഗവാനെ നിരന്തരം കാണുന്നു. ഗജേന്ദ്രൻ താൻ കേവലം ഒരു സാധാരണ മൃഗമാണെന്ന് സ്വയം ചിന്തിച്ചതിനാൽ ഭഗവാനെ ദർശിക്കാൻ അയോഗ്യനാണെന്നും സ്വയം ചിന്തിച്ചു. തനിക്ക് യോഗം പരിശീലിക്കാൻ കഴിവില്ലെന്നും അവൻ വിനയപൂർവ്വം ചിന്തിച്ചു. മറ്റു വാക്കുകളിൽ ജീവിതത്തിന്റെ ശരീര സങ്കല്പ നിമിത്തം മൃഗതുല്യരായവർക്കും പരിശുദ്ധമായ അവബോധമില്ലാത്തവർക്കും എങ്ങനെയാണ് യോഗം പരിശീലിക്കാൻ കഴിയുക? സ്വന്തം ഇന്ദ്രിയങ്ങൾക്കുമേൽ നിയന്ത്രണമില്ലാത്തവരും തത്വജ്ഞാന ധാരണയില്ലാത്തവരും ധാർമ്മിക തത്വങ്ങൾ അഥവാ ധാർമ്മിക നിയമങ്ങളും ക്രമങ്ങളും പിന്തുടരാത്തവരും ഇന്ന് യോഗികളായി നടിക്കുന്നു. യോഗ പരിശീലനത്തിലെ ഏറ്റവും വലിയ ക്രമക്കേട് ഇതാണ്. നമ്മൾ ഭഗവത്ഗീതയുടെ 6-ാം അധ്യായം പഠിക്കുമ്പോൾ നമ്മൾ ഈ യോഗ പരിശീലനം കുറിച്ച് ഒക്കെ പഠിച്ചു അല്ലെ. യോഗ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ലോകം മുഴുവനായിട്ട് നടക്കുന്നത് ഒരു ബിസിനസ് ആണ് അല്ലെ. പലതരത്തിലുള്ള യോഗ അവർ പഠിപ്പിക്കുന്നത് എന്താണ്? യോഗ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാൻ പറഞ്ഞിരുന്നു, ഭഗവാനുമായിട്ട് സംബന്ധിക്കുന്നതെന്ന്, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് യോഗ എന്ന് പറഞ്ഞാൽ കണക്ടിങ് ടു ഗോഡ്. അപ്പോൾ ഭഗവാനുമായി ബന്ധിപ്പിക്കുന്ന കർമ്മയോഗം നമ്മൾ പഠിച്ചു. കർമ്മത്തിലൂടെ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധം സ്ഥാപിക്കാം. ജ്ഞാനയോഗം പഠിച്ചു, ജ്ഞാനത്തിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ളത് അല്ലെ. പിന്നെ ധ്യാനയോഗം, ധ്യാനത്തിലൂടെ ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാൻ അഷ്ടാംഗയോഗ അല്ലെ. പിന്നെ ഭക്തിയോഗ, ഭക്തിയിലൂടെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായില്ലേ. ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഭക്തിയോഗം, ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ള ഭക്തിയോഗം, അതാണ് എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാം. സുസുഖം കർത്തും അഭിയും എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. യോഗ, അഷ്ടാംഗ യോഗയെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അർജുന എന്താ പറഞ്ഞത്? എനിക്ക് കാറ്റിനെ നിയന്ത്രിക്കാൻ സാധിക്കും, എന്നാലേ ഈ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞല്ലേ. അപ്പൊ അത്രയും അർജുനൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അല്ലെ, സാധാരണ ജനങ്ങൾക്ക് ഇന്ന് പ്രത്യേകിച്ചു അന്ന് 5000 വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞു, ഇന്ന് ഈ കലിയുഗത്തിലെയും അല്ലെ അതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ് അല്ലെ. എന്നാൽ ഇന്ന് യോഗ എന്ന പേരിൽ പഠിപ്പിക്കുന്നത് എന്താണ്? ആസനങ്ങളാണ്. ഹഠയോഗം അല്ലെ, വിവിധ തരത്തിലുള്ള ആസനങ്ങള്, പത്മാസനം, കൂർമാസനം അല്ലെ, ശവാസനം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ അങ്ങനെ കുറെ ആസനങ്ങളാണ് പഠിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ ഇതല്ല യഥാർത്ഥ യോഗ എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്നത് ഓരോരോ കർമ്മത്തിലൂടെ ആയാലും, അല്ലെങ്കിൽ ജ്ഞാനത്തിലൂടെ ആയാലും, ഭക്തിയിലൂടെ ആയാലും, ധ്യാനത്തിലൂടെ ഒക്കെ ആയാലും ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് അല്ലെ. എന്നാൽ ഇന്ന് അതിന്റെ ഉദ്ദേശം മാറി. അപ്പോൾ ഇതാണ് യഥാർത്ഥ യോഗ എന്നാണ് സാധാരണ ആൾക്കാർ കരുതിയിരിക്കുന്നത്. അതെന്താണ്? കേവലം നമ്മുടെ ശരീരത്തിന് മാത്രമായിട്ടുള്ളതാണ് അല്ലെ. മറ്റുള്ള 8 സ്റ്റേജുകൾ നമ്മൾ ഭഗവത്ഗീതയിലെ 6-ാം അധ്യായത്തിൽ പഠിച്ചു അല്ലെ. അപ്പോൾ അതിലൊരു സ്റ്റേജ് മാത്രമാണ് ഈ ആസനം എന്ന് പറയുന്നത്. അതിനെ തന്നെ അതിൽ പറയുന്നു അല്ലെ. ഇന്നത്തെ കാലത്ത് യോഗ പരിശീലിക്കാനായിട്ട് വിജനമായ സ്ഥലം തന്നെ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ മാൻതോല് വിരിച്ച് അല്ലെ, കുശപ്പുല്ല് വിരിച്ച് അതിന്റെ മേലെ മാൻതോല് വിരിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് അല്ലെ. അതൊക്കെ വളരെ പ്രയാസമാണ്. അപ്പൊ നമുക്ക് ഈ യുഗത്തിന് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഭക്തിയോഗം അല്ലെ. അത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നും വേണ്ട. ചൈതന്യ മഹാപ്രഭു, നാളെ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവ ദിനമാണ്. ആ ചൈതന്യ മഹാപ്രഭു നമുക്കൊക്കെ കാരുണ്യം. ആരാണോ യോഗ്യതയുള്ളത്, യോഗ്യതയില്ലാത്ത മറ്റന്നാൾ 18-ാം തീയതി. അപ്പോ ആർക്കാണോ യോഗ്യത, ആർക്കാണോ യോഗ്യതയില്ലാത്ത, അതൊന്നും നോക്കാതെ എല്ലാവർക്കും
കൃഷ്ണപ്രേമം നൽകുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ഭക്തിയോഗയാണ് അല്ലെ. ഇവിടെ ഭാഗവതത്തിലതും പ്രഭുപാദരിയുടെ പറയുന്നു, പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങളെ സദാ ധ്യാനിക്കുന്നവനാണ് യഥാർത്ഥ യോഗി. നമ്മൾ അതിന്റെ യോഗിനാമഭി സർവേഷം അവസാനമായിട്ട് നമ്മൾ പഠിച്ചു 6-ാമത്തെ എല്ലാ യോഗികളിലും വെച്ചിട്ട് ഉത്തമ യോഗി ഭക്തിയോഗം പരിശീലിക്കുന്നവനാണെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പോൾ എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ഭക്തനാണ് എല്ലാ യോഗികളിലും വെച്ചിട്ട് ഉത്തമ യോഗി എന്ന് പറയുണ്ടായി. ഇവിടെ പിന്നെ എന്താണ് ബ്രഹ്മസംഹിതയിൽ നിന്നുള്ള വരികൾ പറയുന്നത് അല്ലെ. നമ്മുടെ ഭഗവാനെ കാണാനായിട്ട് നമ്മൾ കൃഷ്ണപ്രേമം ഉള്ള ആ കണ്ണുകൾ കൊണ്ട് നോക്കാനാ പറയുന്നത്. നമ്മളെ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കൽ പ്രയാസമാവും അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നത് പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചന. ഭക്തന്മാർ അവരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ സ്നേഹലേപനം പ്രേമാഞ്ചനം എഴുതിയ ഭക്തിയുടെ മിഴികളാൽ ദർശിക്കുന്നു. നമ്മുടെ കണ്ണുകൾ എന്താണ് ഭക്തിയിലൂടെ കാണാൻ വേണ്ടിട്ട് അല്ലെ. നമ്മൾ പഠിച്ചു സൂർദാസിന് കണ്ണ് കാണില്ല, ഭൗതികമായിട്ട് അന്ധനാണ്, അല്ല അദ്ദേഹത്തിന് ഭഗവാനെ എപ്പോഴും കാണാൻ സാധിച്ചു അല്ലെ. അപ്പൊ ആ ഭക്തിയിലൂടെയാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്. ഓരോ ദിവസവും ആ പൂജാരിമാരൊക്കെ തമാശയൊക്കെ ഉണ്ടായി, നിങ്ങൾ എന്തിനാണ് വരുന്നത്, നിങ്ങൾക്ക് കണ്ണ് കാണില്ല എന്നല്ലേ. അപ്പൊ സൂർദാസ് പറഞ്ഞിട്ടുള്ള മറുപടി എന്താ, എനിക്ക് കാണാൻ പറ്റില്ല, ഭഗവാൻ എന്നെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഓരോ ദിവസവും ഭഗവാനെ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് സൂർദാസിന് പറഞ്ഞു കൊടുക്കും. ആരും പറയുന്നില്ല, ഭഗവാൻ തന്നെ ദർശനം കൊടുക്കും സൂർദാസിന്. ആ സൂർദാസ് പിറ്റേന്ന് വന്നിട്ട് അവിടെ വന്നിട്ട് അമ്പലത്തിൽ പറയും, ഇന്ന് ഭഗവാൻ നീല ഡ്രസ്സാ ധരിച്ചിട്ടില്ല, ഇന്ന് ഭഗവാൻ മഞ്ഞ ഡ്രസ്സാ ധരിച്ചിട്ടില്ല, അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഒരു ദിവസം ഇവർ വിചാരിച്ചു ഇന്ന് സൂർദാസിനെ നമുക്ക് പറ്റിക്കാമെന്ന് വിചാരിച്ച് അന്ന് ഡ്രസ്സൊന്നും ചേർത്താതെ പൂവൊക്കെ വെച്ചിട്ട് ഭഗവാനെ അങ്ങനെ അലങ്കരിച്ച് വെച്ചു. അപ്പൊ സൂർദാസ് അന്ന് വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ ഇന്ന് വളരെ ഭംഗിയുണ്ട്, എല്ലാം അങ്ങനെ എല്ലാ എന്താണ് ആ സൗന്ദര്യവും കാണുന്നു എന്ന് പറഞ്ഞിട്ട് വർണ്ണിക്കുകയുണ്ടായി. അപ്പോഴാണ് അവർക്കൊക്കെ മനസ്സിലായത് സൂർദാസ് അത്രയും ഭഗവാന്റെ പ്രിയം അല്ലെ. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാൻ എപ്പോഴും ഭക്തിയിലൂടെ ഭഗവാനെ സമീപിക്കാൻ സാധിക്കും. അതിന് നമ്മുടെ ഭൗതികമായിട്ടുള്ള കണ്ണുകളൊന്നും വേണ്ട അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറഞ്ഞു പ്രേമത്തിന്റെ അഞ്ചനം എഴുതിയ കണ്ണുകൾ കൊണ്ട് നമ്മൾ കൃഷ്ണപ്രേമം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ ദർശനം ലഭിക്കില്ല. നമുക്കറിയാം ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ച് കുറൂരമ്മയും പൂന്താനവും വില്ലമംഗല സ്വാമി മഞ്ജുള അല്ലെ, അങ്ങനെ അനേകം ഭക്തന്മാർ, വില്ലമംഗലം സ്വാമി. അപ്പൊ അവർക്കൊക്കെ ഭഗവാൻ എപ്പോഴും ദർശനം നൽകുന്ന അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാർക്കൊക്കെ ഭഗവാൻ എപ്പോഴും ലഭ്യമാണ് അല്ലെ. എന്നാലും ആ യോഗികളൊക്കെ 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യുന്നു ആ പരമാത്മാവിൽ ധ്യാനിച്ചുകൊണ്ടല്ലേ. അപ്പോ അവർക്ക് പ്രയാസമാണ്, എന്നാൽ ഭക്തന്മാർക്ക് എളുപ്പത്തിൽ ലഭിക്കുന്നു അല്ലെ. അവരുടെ കൂടെ ലീലകൾ ചെയ്യുന്നു. ഇപ്പൊ വൃന്ദാവനത്തിലാണെങ്കിലോ വൃന്ദാവനത്തിലുള്ളവരൊക്കെ അതിഭാഗ്യവാന്മാർ. അതിനെക്കുറിച്ചിട്ട് ഭാഗവതം പറഞ്ഞു, അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപ വ്രജോപസു എന്നിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മ സനാതനം. ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അവിടെ ഗോപകുമാരന്മാരുടെ മിത്രമായിട്ട് കൂട്ടുകാരനായിട്ട് അവരുടെ കൂടെ കളിക്കുന്നു. നന്ദമഹാരാജാവിന് യശോദാമ്മയ്ക്കും പൊന്നോമനം ഉണ്ണിയായിട്ട് അവരെ ലാളിക്കുന്നു അല്ലെ. അവരൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാണെന്ന് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നു, ബ്രഹ്മാവ് പറയുന്നു. അപ്പൊ അത്രയും ഭാഗ്യമുള്ളവർ അവരൊക്കെ. അപ്പോ ഭഗവാനെ അങ്ങനെ ഭക്തിയിലൂടെ ഭഗവാനെ എളുപ്പത്തില് നമുക്ക് പ്രാപിക്കാം. അപ്പൊ അങ്ങനെയുള്ള എന്താണ് ഗജേന്ദ്രൻ ഇവിടെ പറയുന്നത്, ഗജേന്ദ്രന് ആനയുടെ ശരീരമാണ് അല്ലെ. അതുകൊണ്ട് ഇവിടെ പറയുന്നു ഭക്തിയോഗി ശ്യാമസുന്ദരനെ കാർവർണ്ണമുള്ള ശരീരത്തോടു കൂടിയ സുന്ദരനായ ശ്രീകൃഷ്ണ ഭഗവാനെ നിരന്തരം കാണുന്നു. ഗജേന്ദ്രൻ താൻ കേവലം ഒരു സാധാരണ മൃഗമാണെന്നും സ്വയം ചിന്തിച്ചെന്ന് ഭഗവാനെ ദർശിക്കാൻ അയോഗ്യനാണെന്നും സ്വയം ചിന്തിക്കുന്നു. ആനയുടെ ശരീരമാണ് അല്ലെ. എന്നാലും ഭഗവാൻ, നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു, സ്വല്പം അഭ്യസ്യധർമ്മസ്യത്രായതേമോപയ. അതുകൊണ്ട് തന്നെ ആ ഗജേന്ദ്രനെ അവസാനം നിമിഷം 1000-കണക്കിന് വർഷം തന്റെ സ്വന്തം ശക്തി കൊണ്ട് രക്ഷപ്പെടാനായിട്ട് നോക്കിയല്ലേ. അവസാനം കഴിയില്ല എന്ന് കണ്ടപ്പോഴേ പൂർണ്ണമായിട്ടും ഭഗവാനെ ഓർക്കുകയുണ്ടായി അല്ലെ. കഴിഞ്ഞ ജന്മം ഓർക്കുകയുണ്ടായി. നമ്മൾ പഠിച്ചു ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു കഴിഞ്ഞ ജന്മം, ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആ കഴിഞ്ഞ ജന്മത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ഓർക്കാനും ഒക്കെ സാധിച്ചു ഈ ആനയുടെ ശരീരമാണെങ്കിൽ തന്നെ. നമുക്ക് 28-ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം.
നമോ നമസ്തുഭ്യമസഹ്യവേഗ ശക്തിത്രയാകില ദ്വിഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കതീന്ദ്രിയാണാമനവാപ്യവർണ്ണനി. നമോ നമസ്തുഭ്യമസഹ്യവേഗ ശക്തിത്രയാകില ദ്വിഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കതീന്ദ്രിയാണാമനവാപ്യവർണ്ണനി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദകി ജയ്. എന്റെ ഭഗവാനെ, അങ്ങ് 3 വിധത്തിലുള്ള അതിപ്രബലമായ ശക്തികളുടെ നിയന്ത്രകനാണ്. സമസ്ത ഇന്ദ്രിയാനന്ദത്തിന്റെയും സംഭരണിയായും സമർപ്പിത ആത്മാവുകളുടെ സംരക്ഷകനായും അവിടുന്ന് ആവിർഭവിക്കുന്നു. അവിടുന്ന് അപരിമിതമായ ശക്തിയുള്ളവനാണ്. പക്ഷേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തവർക്ക് അങ്ങയെ സമീപിക്കാനാവില്ല. ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ വീണ്ടും വീണ്ടും അങ്ങേക്കായി അർപ്പിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദകി ജയ്. ആസക്തി, അത്യാഗ്രഹം, കാമം ഇവകളാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ഏകാഗ്രനാകുന്നതിന് ഒരുവന് വിഘ്നം സൃഷ്ടിക്കുന്ന പ്രബല ശക്തികൾ. പരമോന്നതനായ ഭഗവാൻ അഭക്തർക്കും നിരീശ്വരവാദികൾക്കും സാക്ഷാത്കൃതനാകാൻ ഇഷ്ടപ്പെടാത്തതിനാൽ ഈ ശക്തികൾ പ്രവർത്തിക്കുന്നു. എങ്ങനെ തന്നെ ആയാലും ഒരുവൻ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുമ്പോൾ ഈ തടസ്സങ്ങൾ പിൻവാങ്ങുകയും അവന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധ്യമാവുകയും ചെയ്യുന്നു. ആയതിനാൽ ഭഗവാൻ സമർപ്പിതാത്മാവിന്റെ സംരക്ഷകനാണ്. ഭഗവാന്റെ കമലചരണങ്ങളെ ശരണം പ്രാപിക്കുന്നത് വരെ ഒരുവനും ഒരു ഭക്തനാകാൻ കഴിയില്ല. അപ്പോൾ ഒരുവന് സ്വഗേഹത്തിലേക്ക്, ഭഗവദ്ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്നതിനുള്ള ബുദ്ധി ഭഗവാൻ ഉള്ളിൽ നിന്ന് നൽകുന്നു. ഇവിടെ അതിൽ പറയുന്നു എന്താണ്? 3 കാര്യങ്ങൾ നമുക്ക് ഭക്തിയിൽ വളരുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത് അല്ലെ. ഒന്ന് ആസക്തി, അത്യാഗ്രഹം, കാമം. ഇത് നമുക്ക് വിഘ്നങ്ങൾ സൃഷ്ടിക്കുന്നു അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു. ഇതിനൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണെന്ന് പഠിച്ചു അല്ലെ. അപ്പോ അഭക്തന്മാർക്ക് ഈ ശക്തികൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല അല്ലെ. നമ്മള് എന്താണ് ഭഗവാന്റെ ഭക്തിക സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ ശരണം പ്രാപിക്കണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമ്മളെ ഭഗവാൻ തന്നെ സഹായിക്കുന്നല്ലേ. നമ്മൾ പഠിച്ചു എന്താണ് നമ്മുടെ ഹൃദയത്തിലുള്ള അന്ധകാരങ്ങളൊക്കെ നീക്കിയിട്ട് ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ നമുക്ക് അറിവ് നൽകുന്നല്ലേ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഏവാന് കമ്പാർത്ഥമഹമജ്ഞാന സ്വന്തം നാശ്യാമ്യാത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസത. ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ ഭഗവാൻ തന്നെ സ്വയം വെളിപ്പെടുത്തി തരുന്നല്ലേ. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ശൈത്യഗുരുവായിട്ട് ഉള്ള ആ ഭഗവാൻ തന്നെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ വെളിപ്പെടുത്തി തരുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഭഗവാൻ കൂടുതലല്ലേ. നമ്മൾ ഭഗവാനെ മറക്കാൻ ആണ് ശ്രമിക്കുന്നതെങ്കിൽ അങ്ങനെയും ഭഗവാനെ യഥാമാ പ്രപത്യന്റെ താമസതയുഗജാമ്യം. നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ സമീപിക്കുന്നത് അതിനനുസരിച്ചിട്ട് തക്കതായിട്ടുള്ള പ്രതിഫലം ഭഗവാൻ തരുന്നു. ഭഗവാനെ സറണ്ടർ ആയിട്ടുള്ള ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാവും അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ അനേക ശ്ലോകങ്ങളിൽ ഭഗവാൻ അത് ഉറപ്പു തരുന്നല്ലേ. ഭഗവാൻ തന്നെ പറഞ്ഞു, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല എന്ന് പറഞ്ഞു അല്ലെ. നമുക്ക് 29ാമത്തെ ശ്ലോകത്തിലേക്ക് പോവാം. ജ്ഞായം വേദ സമാത്മാനം യച്ഛക്ത്യാഹം ദിയാഹദം തം ദുരത്യമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. ജ്ഞായം വേദ സമാത്മാനം യച്ഛക്ത്യാഹം ദിയാഹദം
തം ദുരത്യയ മാഹാത്മ്യം ഭഗവന്തമിതോ സ്മൃഹം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. ഈശ്വരന്റെ അംശവും ഭാഗവുമായ ജീവൻ ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പ നിമിത്തം ആരുടെ മായാശക്തിയാൽ ആണോ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിക്കുന്നത്, ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആരുടെ മഹത്വങ്ങൾ ഗ്രഹിക്കുക ദുഷ്കരമാണോ, ആ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഇവിടെ ഗജേന്ദ്രൻ പറയുന്നല്ലേ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചല്ലേ. നമ്മൾ എന്നാൽ ഈ ഭൗതിക ലോകത്ത് ജന്മമെടുക്കുന്നതോടെ നമ്മൾ അത് മറന്നു പോകുന്നു അല്ലെ. അപ്പോ ഇവിടെ അതാണ് പറയുന്നത്, ഈശ്വരന്റെ അംശവും ഭാഗവുമായ ജീവൻ ജീവിതത്തിന്റെ ശരീരസങ്കല്പ നിമിത്തം ആരുടെ മായാശക്തിയാലാണോ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വിസ്മരിക്കുന്നത്, ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഞാൻ എൻ്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മമ മായാതിർത്തി അല്ല, ഭഗവാന്റെ തന്നെയാണ് മായാശക്തി. നമ്മൾ ഭഗവാന്റെ സറണ്ടർ ആവുകയാണെങ്കിൽ നമ്മൾ മായ ആക്രമിക്കില്ല. നമ്മൾ പഠിച്ചു അല്ലെ. ആരുടെ മഹത്വങ്ങൾ ഗ്രഹിക്കുക ദുഷ്കരം. ഭഗവാന്റെ മഹത്വങ്ങൾ അല്ലെ, വിഭൂതികൾ മനസ്സിലാക്കുക അത് വളരെ പ്രയാസമാണ്. ബ്രഹ്മാവ് തന്നെ, 4 തലയുള്ള ബ്രഹ്മാവ് തന്നെ പറഞ്ഞു, എനിക്ക് ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ഭഗവാന്റെ വിഭൂതികളെ വൈഭവങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന്. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാനെ, അത്രയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ എല്ലാ ജീവസത്തകളും മനുഷ്യനെന്നോ ദേവനെന്നോ മൃഗമെന്നോ പക്ഷിയെന്നോ തേനീച്ചയെന്നോ പരിഗണനയില്ലാത്ത എന്തു തന്നെയായാലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഭഗവാനും ജീവസത്തയും പിതാവും പുത്രനും എന്ന പോലെ വളരെ ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഭൗതിക സമ്പർക്കം നിമിത്തം ജീവസത്ത ഇത് വിസ്മരിക്കുകയും അവന്റെ സ്വന്തം പദ്ധതിക്കനുസരിച്ചിട്ട് ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈ മായയെ മറികടക്കുക വളരെ ദുഷ്കരമാണ്. ജീവസത്ത പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ വിസ്മരിക്കാൻ തയ്യാറാവുകയും അവന്റെ സ്വന്തം പദ്ധതിക്കനുസരിച്ച് ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് മൂലം മായ അവനെ മറയ്ക്കുന്നു. ഈ കളങ്കം തുടരുന്നിടത്തോളം ബദ്ധാത്മാവിനെ അവന്റെ യഥാർത്ഥ വ്യക്തിത്വം തിരിച്ചറിയാൻ കഴിയാതാവുകയും അവൻ ജന്മങ്ങൾ തോറും ശാശ്വതമായി മായക്ക് വിധേയനായി തുടരുകയും ചെയ്യേണ്ടി വരുന്നു. അധോഗൃഹക്ഷേത്ര സുതാപ്തവിത്തേർ ജനസ്യ മോഹോയം അഹം മമേതി. 5:5-8 ശ്രീമദ് ഭാഗവതം. ജീവസത്തിക്ക് അവന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയത്തക്ക ബോധോദയം ഉണ്ടാകാത്തിടത്തോളം അവൻ ഭവനം, രാജ്യം അഥവാ ഭൂമി, സമൂഹം, പുത്രന്മാർ, കുടുംബം, സമുദായം, ബാങ്ക് നീക്കിയിരിപ്പ് തുടങ്ങിയ ഭൗതിക ജീവിത രീതികളാൽ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇവകളാൽ ആവരണം ചെയ്യപ്പെട്ട അവൻ നിരന്തരം ഇങ്ങനെ ചിന്തിക്കും, ഞാൻ ഈ ശരീരമാണ്, ഈ ശരീരമായി ബന്ധപ്പെട്ടതെല്ലാം എന്റേതാണ്. ജീവിതത്തിന്റെ ഈ ഭൗതിക സങ്കല്പത്തെ മറികടക്കുക വളരെ ദുഷ്കരമാണ്. പക്ഷേ ആനകളുടെ രാജാവ് ഗജേന്ദ്രൻ ചെയ്തതുപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന ഒരുവൻ ബ്രഹ്മതലത്തിലുള്ള അറിവിലേക്ക് ഉണരുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോച്ചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ വരാം. അതീന്ദ്രിയ തലം പ്രാപിക്കുന്ന ഒരുവൻ തൽക്ഷണം പരബ്രഹ്മനെ സാക്ഷാത്കരിക്കുകയും പൂർണ്ണമായും സന്തുഷ്ടനായി തീരുകയും ചെയ്യുന്നു. അവൻ ഒരിക്കലും ദുഃഖിക്കുകയോ എന്തെങ്കിലും ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അവൻ എല്ലാ ജീവസത്തകളോടും സമഭാവനയോടെ പെരുമാറുന്നു. ആ തലത്തിൽ അവൻ എനിക്ക് വേണ്ടിയുള്ള പരിശുദ്ധ ഭക്തിയുത സേവനം നേടുന്നു. ഒരു ഭക്തൻ പൂർണ്ണമായും ബ്രഹ്മതലത്തിൽ ആയതിനാൽ അവന് മറ്റൊരു ജീവസത്തയോടും ദ്വേഷവും അസൂയവും ഇല്ല. സമ സർവേഷു ഭൂതേഷു. സോറി, ഹരേ കൃഷ്ണ. അപ്പോ ഇതൊക്കെ എന്താ പറയുന്നത്, എല്ലാവരും അല്ലെ, നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, മമൈവാംശോ ജീവലോക ജീവപുരുഷൻ. അങ്ങനെ എല്ലാവരും, മനുഷ്യർ മാത്രമല്ല അല്ലെ, എല്ലാ മൃഗങ്ങളും പക്ഷികളും എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്.
അപ്പോൾ യഥാർത്ഥ പിതാവ് ഭഗവാനാണ് അല്ലെ. നമ്മൾ പഠിച്ചു നമ്മുടെ യഥാർത്ഥ പിതാവും മാതാവും രക്ഷകനും സുഹൃത്തും ഒക്കെ ആരാണ്? ഭഗവാനല്ലേ. ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് അച്ഛൻ, അമ്മ, മറ്റുള്ള ബന്ധങ്ങൾ അല്ലെ, അതൊക്കെ ഉണ്ട് അല്ലെ. നല്ല യഥാർത്ഥ ബന്ധം എത്രയോ ജന്മങ്ങളായിട്ട് നമുക്ക് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ വന്നിട്ടാണ് അവസാനം മനുഷ്യജന്മം ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും ജന്മങ്ങളിലെയും നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെയുള്ള അല്ലെ, ആ പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് നമ്മുടെ സംരക്ഷകൻ, പിതാവ് എല്ലാം അല്ലെ. അപ്പൊ നമുക്ക് ഈ ജന്മം ഒരു അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാവും അല്ലെ, ഈ ശരീരം തന്നിട്ടുള്ളത്. യഥാർത്ഥ അച്ഛനും അമ്മയും സുഹൃത്തും അഭ്യുതകാംക്ഷയും ഒക്കെ നമ്മൾ പഠിച്ചല്ലേ. എന്താണ്? സുഹൃത്തം സർവപ്രധാനം നാത്വമാംശം, എല്ലാവരുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിമാരാണ് ഭഗവാനാണെന്ന് നമ്മൾ ഭഗവത്ഗീത പഠിച്ചു അല്ലെ. അപ്പോ നമുക്ക് നല്ലത് മാത്രം വരാൻ ആഗ്രഹിക്കുന്നത് ഭഗവാനാണെന്ന് പറഞ്ഞില്ലേ. അപ്പോ യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്? നമ്മൾ മനസ്സിലാക്കുന്ന ഭഗവത്ഗീതയിലൂടെ നമുക്ക് യഥാർത്ഥമായിട്ട് വേണ്ടുന്നത് ഇവിടെ സന്തോഷത്തോടെ കഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ല വേണ്ടത്. നമ്മൾ പഠിച്ചു ഇവിടെ ദുഃഖാലയം അശാശ്വതം, ഭഗവാൻ തന്നെ പറഞ്ഞു ഇവിടെ ദുഃഖാലയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗജേന്ദ്രൻ പറയുന്നത്, ഗജേന്ദ്രന് ഈ മുതലയുടെ പിടിയിൽ നിന്ന് വിടുക മാത്രമല്ല വേണ്ടത്, ഈ ഭൗതിക ലോകത്ത് നിന്ന് തന്നെ ഈ എന്താണ് ഈ ബദ്ധജീവിതത്തിൽ നിന്ന് തന്നെ ഇവിടുന്ന് വിട്ടുപോകാനാണ് ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നത് അല്ലെ. അതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം. പ്രഭാതം നമുക്ക് പറഞ്ഞു തന്നല്ലേ, ജന്മ മൃത്യു ജരാ വ്യാധി, ഇതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ അതിൽ നിന്ന് മോചനമാണ് നമുക്ക് വേണ്ടത് അല്ലെ. അപ്പൊ അത് ഭഗവാന് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ അല്ലെ, ഭഗവാനെ സമീപിക്കുകയാണെങ്കിൽ മാത്രം. അപ്പോ അത് ഇനി അടുത്ത ശ്ലോകത്തിൽ സുഖദേവ ഗോസ്വാമി കൂടുതൽ വിശദീകരിക്കുന്നത്. നമ്മൾ മറ്റുള്ള ദേവീദേവന്മാരുടെയൊക്കെ പോയി കഴിഞ്ഞാല് അവര് നമുക്ക് കുറെ അനുഗ്രഹങ്ങളൊക്കെ, ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളോ അനുഗ്രഹങ്ങളൊക്കെ തരും അല്ലെ. അപ്പോ അങ്ങനെ അതിന് നമുക്ക് ഈ ശരീരം നശിക്കുന്നതോടെ നശിക്കുന്നതാണ് അല്ലെ. യഥാർത്ഥമായിട്ട് നമുക്ക് മോക്ഷം നൽകാൻ മുക്തിദാതാവ് മുകുന്ദൻ മാത്രമാണ്, ഭഗവാൻ മാത്രമാണ് അല്ലെ. ഇപ്പൊ ഭഗവാന്റെ തന്നെയാണ് മായാശക്തി. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു അല്ലെ. ഭഗവാനെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ എന്താണ്? ആ മായാശക്തിയെ നമുക്ക് അതിജീവിക്കാം എന്ന് പറയും. അപ്പോ നമ്മള് എന്താണ്? ആ ശരീരബോധത്തിലുള്ളത് കൊണ്ടാണ് എന്റേത് എന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ ജീവിക്കുന്നത് അല്ലെ. എൻ്റെ വീട്, എൻ്റെ ഭാര്യ, എൻ്റെ കുടുംബം, എൻ്റെ എന്താണ് പണം, ഇങ്ങനെയൊക്കെ നമ്മൾ കരുതുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു ഭോക്താരം മറ്റും സർവ്വലോകമാശ എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. എല്ലാറ്റിൻ്റെയും ആസ്വാദകൻ, പരമ ആസ്വാദകൻ ഭഗവാനാണ്. എന്നാൽ നമ്മുടെ അഭ്യുതകാംക്ഷി, നമുക്ക് നല്ലത് വരുവാൻ ആഗ്രഹിക്കുന്നു, നമ്മളെ സുഹൃത്തായതുകൊണ്ട് നമുക്കിതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അനുവാദം തന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പോ യഥാർത്ഥമായിട്ട് നമ്മള് ഭഗവാനോടാണ് നന്ദി പറയേണ്ടത് അല്ലെ. നമുക്ക് എന്താണ് അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നു. നമുക്ക് ഒരാള് ഒരു 1,00,000 രൂപ നമുക്ക് അയച്ചു, ഡ്രാഫ്റ്റ് ആയിട്ട് അയച്ചു. അപ്പോൾ നമുക്ക് അത് പോസ്റ്റ്മാൻ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പൊ നമ്മള് ആ പോസ്റ്റ്മാനെയാണോ അഭിനന്ദിക്കും? ആ പോസ്റ്റ്മാനെ നമ്മൾ സ്വീകരിച്ചിരുത്തുകയോ ഒക്കെ ചെയ്യാം? അല്ല അല്ലെ. ആ പോസ്റ്റ്മാൻ അയാൾക്ക് കൊടുത്തില്ല, അയാളെ ജോലിയാണ് ചെയ്തിട്ടില്ല അല്ലെ. യഥാർത്ഥത്തിൽ ഇത് അയച്ച വ്യക്തിയാണ് നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുകയും അവരോട് നന്ദി പറയുകയൊക്കെ ചെയ്യാം അല്ലെ. പോസ്റ്റ്മാൻ ചെയ്തിട്ടുള്ളത് ഒരു ഡ്യൂട്ടിയാണ് അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാന്റെ ആ സ്നേഹം, അതാണ് യഥാർത്ഥമായിട്ടുള്ള സ്നേഹം. അത് വിതരണം ചെയ്യാനായിട്ട്, അത് നമുക്ക് ലഭിക്കാനായിട്ടാണ് നമുക്ക് ഭാര്യ ആയാലും അച്ഛനായാലും അമ്മയായാലും ഒക്കെ ഈ ഭൗതിക ദേഹം സ്വീകരിച്ചത് കൊണ്ട് നമുക്ക് ഈ ജന്മത്തിൽ ലഭിക്കുന്നത് അല്ലെ. അപ്പൊ അതിന്റെ യഥാർത്ഥ സ്രോതസ് എവിടുന്നാണ്? ഭഗവാനിൽ നിന്നാണ് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ സ്നേഹം അതാണ് യഥാർത്ഥമായിട്ടുള്ളത്. അത് എന്താണ്? ആ പോസ്റ്റ്മാനെ പോലെ നമുക്ക് തൽക്കാലത്തേക്ക് ഈ ജന്മത്തിൽ തരുന്നതാണ് ഈ നമ്മുടെ കുടുംബം എന്നൊക്കെ ഉള്ളത്. യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ എന്താണ്? ആ മാതാവും പിതാവും രക്ഷകനും എല്ലാം സുഹൃത്തും ഒക്കെ ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് ഗജേന്ദ്രൻ ശരണം പ്രാപിക്കുന്നത്. അപ്പോ ഇവിടേക്ക് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകള് കഴിയുകയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് സുഖദേവ ഗോസ്വാമി വിവരിക്കുന്നു. 29 വരെയുള്ള ശ്ലോകങ്ങളിലാണ് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ ഉള്ളത്. 30ാമത്തെ ശ്ലോകത്തിൽ ഇതിനെ കുറിച്ചിട്ട് സുഖദേവ ഗോസ്വാമി വിവരിക്കുന്നു. നമുക്ക് അതുകൂടി നോക്കാം. പിന്നെ ഇതിന്റെ ഫലശ്രുതിയും അവസാനമായിട്ട് ഭഗവാൻ തന്നെ പറയുന്നു. ശ്രീ ശുഗവാച ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം
ബ്രഹ്മാദയോ വിവിധലിംഗ വിമാന നൈതേയതോപസസ്യ പുർനിഖിലാത്മകത്വാ തത്രാഖില മരമയോ ഹരിരാവിരാസി. ശ്രീ ശുകദേവ സ്വാമി തുടർന്നു, ഗജേന്ദ്രൻ ഏതെങ്കിലും പ്രത്യേക വ്യക്തിയെ സൂചിപ്പിക്കാതെ പരമാധികാരിയെ വർണ്ണിച്ചപ്പോൾ ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ തുടങ്ങിയ ദേവന്മാരെ സംബോധന ചെയ്തില്ല. അതിനാൽ അവരാരും അവനെ സമീപിച്ചില്ല. എന്നിരുന്നാലും ഭഗവാൻ ഹരി പരമാത്മാവാകിയാൽ, പുരുഷോത്തമനാകിയാൽ, പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനാകിയാൽ അദ്ദേഹം ഗജേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമാധികാരി ആരെന്ന് ഗജേന്ദ്രൻ അറിയില്ലായിരുന്നെങ്കിലും അവന്റെ ലക്ഷ്യം പരമാധികാരിയാണെന്ന് അവന്റെ വർണ്ണനയിൽ പ്രകടമാണ്. അവൻ ഇങ്ങനെ അനുമാനിച്ചു: എല്ലാറ്റിനും മുകളിലായി ഒരു പരമാധികാരിയുണ്ട്. ആ പരിതസ്ഥിതിയിൽ ഭഗവാന്റെ വിവിധ വിസ്തരണങ്ങളായ ബ്രഹ്മദേവൻ, മഹാദേവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ മുതലായവരെല്ലാം ഇപ്രകാരം ചിന്തിച്ചു: ഗജേന്ദ്രൻ നമ്മുടെ സഹായം ആവശ്യപ്പെടുന്നില്ല. അവൻ നമ്മുടെയെല്ലാം മീതെയുള്ള പരമോന്നതന്റെ സഹായമാണ് ആവശ്യപ്പെട്ടത്. ഗജേന്ദ്രൻ വിവരിച്ചതുപോലെ പരമോന്നതന് ദേവന്മാരും മനുഷ്യന്മാരും മൃഗങ്ങളും ഉൾപ്പെടെ പ്രത്യേക രൂപങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട ധാരാളം ഭാഗങ്ങളും അംശങ്ങളും ഉണ്ട്. പ്രപഞ്ചത്തിലെ വിവിധ കാര്യങ്ങളുടെ നിർവഹണ ചുമതല ദേവന്മാർക്കാണെങ്കിലും അവർക്കാർക്കും തന്നെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ഗജേന്ദ്രൻ ചിന്തിച്ചു. ഹരിം വിനാനൈവ മൃതിം തരന്തി. ജനന മരണങ്ങളുടെയും വാർദ്ധക്യത്തിന്റെയും രോഗത്തിന്റെയും വിപത്തുകളിൽ നിന്നും ആരെയും രക്ഷിക്കാൻ ആരാലും ആവില്ല. ഭൗതികാസ്തിത്വത്തിന്റെ ആപത്തുകളിൽ നിന്ന് ഒരുവനെ രക്ഷിക്കാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ബുദ്ധിയുള്ള ഒരു വ്യക്തി വിപത്കരമായ ഈ അസ്തിത്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഏതെങ്കിലും ദേവനെ സമീപിക്കാതെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സമീപിക്കുന്നു. ഭഗവത്ഗീത 7:20 സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ കാമൈസ്തൈർ വിദജ്ഞാന പ്രപത്യന്തേ അന്യദേവത. ബുദ്ധിഹീനർ താൽക്കാലിക ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ സമീപിക്കുന്നു. വാസ്തവത്തിൽ എങ്ങനെ തന്നെ ആയാലും ഈ ദേവന്മാർക്ക് ഭൗതിക അസ്തിത്വത്തിന്റെ അപകടങ്ങളിൽ നിന്ന് ജീവസത്തകളെ രക്ഷിക്കാനാവില്ല. മറ്റെല്ലാ ജീവസത്തകളെയും പോലെ ദേവന്മാരും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ ബാഹ്യഭാഗങ്ങൾ മാത്രമാണ്. വേദമന്ത്രങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ സ ആത്മ അംഗാനി അന്യദേവത. ശരീരത്തിന്റെ ഉള്ളിലാണ് ആത്മാവ്. അതേസമയം ശരീരത്തിന്റെ കൈകളും കാലുകളും പോലുള്ള വിവിധ ഭാഗങ്ങൾ ബാഹ്യമാണ്. അതുപോലെ മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആത്മാവ് നാരായണൻ, ഭഗവാൻ വിഷ്ണുവാണ്. ദേവന്മാരും മനുഷ്യരും മറ്റെല്ലാ ജീവസത്തകളും അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. ഇതിങ്ങനെയും നിർണയിക്കാവുന്നതാണ്. ഒരു വൃക്ഷം അതിന്റെ വേരിന്റെ ശക്തിയിലാണ് ജീവിക്കുന്നത് എന്നതിനാൽ വേരിന് ജലം പകർന്ന് അതിനെ പോഷിപ്പിച്ചാൽ വൃക്ഷത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങളും പോഷിപ്പിക്കപ്പെടും. അതുപോലെ ഒരുവൻ എല്ലാറ്റിന്റെയും മൂലവേരായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ ആരാധിക്കണം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സമീപിക്കുക വളരെ ദുഷ്കരമാണെങ്കിലും അദ്ദേഹം നമ്മുടെ തൊട്ടടുത്താണ്. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു. ഒരുവൻ പൂർണ്ണ സമർപ്പണത്തിലൂടെ തന്റെ അനുഗ്രഹം തേടുന്നുവെന്ന് ഭഗവാന് മനസ്സിലായാൽ ഉടനെ അദ്ദേഹം സ്വാഭാവികമായി തൽക്ഷണം അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുന്നു. അതുകൊണ്ട് ഗജേന്ദ്രന്റെ സഹായത്തിനായി ദേവന്മാർ വന്നില്ലെങ്കിലും അവന്റെ തീക്ഷ്ണമായ പ്രാർത്ഥന മൂലം പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ അവന്റെ മുൻപിൽ തൽക്ഷണം പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർക്ക് ഗജേന്ദ്രനോട് കോപമുണ്ടായെന്ന് ഇതിനർത്ഥമില്ല. കാരണം വിഷ്ണു ഭഗവാനെ ആരാധിക്കുമ്പോൾ വാസ്തവത്തിൽ എല്ലാ ദേവന്മാരും ആരാധിക്കപ്പെടുന്നുണ്ട്. യസ്മിൻ തുഷ്ടേ ജഗത് തുഷ്ടം. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ സംതൃപ്തനായ എല്ലാവരും സംതൃപ്തനാകും. യഥാ തരോർമൂലം നിഷേചനേന തൃപ്യന്തി തത്സ്കന്ധ ഭുജേപശാഖ പ്രാണോപഹാരാച്ഛയതേന്ദ്രിയാണം തദൈവ സർവാർഹണം അച്യുതേച്യ. വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചാൽ അതിന്റെ തടിയും ചില്ലകളും തളിരുകളുമെല്ലാം ശക്തി പ്രാപിക്കുന്നത് പോലെ ആമാശയത്തിന് ആഹാരം നൽകിയാൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങൾക്കും ഉത്തേജനം ഉണ്ടാകുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഭക്തിയുത സേവനത്താൽ ആരാധിക്കുന്നത് കൊണ്ട് മാത്രം പരമോന്നതനായ വ്യക്തിയുടെ ഭാഗങ്ങളായ ദേവന്മാരും സ്വാഭാവികമായി സംതൃപ്തരാകും. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ആരാധിക്കപ്പെടുമ്പോൾ എല്ലാ ദേവന്മാരും സംതൃപ്തരാകും. ഭഗവാന്റെ ആ വിശ്വരൂപത്തിൽ നമ്മൾ കണ്ടു അല്ലെ, എല്ലാ ദേവി ദേവന്മാരെയും എല്ലാറ്റിനെയും സൂര്യചന്ദ്രന്മാരെയും എല്ലാറ്റിനെയും കണ്ടു അല്ലെ. അപ്പൊ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പോ ദേവന്മാരെ നമ്മൾ ഭഗവത്ഗീത പഠിച്ചു. ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ലഭിക്കുന്നത്
ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, ഭൗതിക ലാഭങ്ങൾ മാത്രമാണ്, അത് ശാശ്വതമായിട്ടുള്ളതല്ല അല്ലെ. അപ്പോൾ ഭഗവാനെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് മോക്ഷം പോലും ലഭിക്കില്ല. മോക്ഷത്തിനേക്കാളും കൂടുതൽ അതിലും പ്രധാനപ്പെട്ടതാണ് ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളത്. മോക്ഷം അതിലും താഴ്ന്ന ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ മുക്തി കൂപ്പുകൈകളുമായിട്ട് ഒരു ഭക്തന്റെ മുന്നിൽ നിൽക്കുന്നവർ. ഇവിടെ ഭാഗവതത്തിൽ വെച്ചിട്ട് ഉദാഹരണം പറഞ്ഞു, ഒരു വൃക്ഷത്തിന്റെ വേരിൽ നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതിന്റെ തടിയിലും എല്ലാ ചില്ലകളിലും ഇലകൾക്കും എല്ലാറ്റിനും ലഭിക്കും അല്ലെ. ഇവിടെ വേരിൽ വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ ഭഗവാനെ തൃപ്തനാക്കി കഴിഞ്ഞാൽ എല്ലാ ദേവീദേവന്മാരും എല്ലാവരും തൃപ്തരാകും. ഭഗവാൻ തൃപ്തരായി കഴിഞ്ഞാൽ എല്ലാവരും തൃപ്തരാകും അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇവിടെ പറയുന്നത്, ഗജേന്ദ്രൻ ആനയുടെ ശരീരമായിട്ടും ഗജേന്ദ്രൻ എന്താണ് ഭഗവാനെ മാത്രം എല്ലാ സർവ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടില്ല അല്ലെ. നമോ നമസ്തേ അഖിലകാരനായ നിഷ്കാരനായ അത്ഭുതകാരനായ എല്ലാറ്റിനും കാരണഭൂതനായിട്ടുള്ള ഭഗവാനോടാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ഈ ദേവന്മാരും ബ്രഹ്മാവും ശിവനും ഇന്ദ്രനും ചന്ദ്രനും ഇവരൊക്കെ അത്ഭുതപ്പെട്ടു. ഒരു ആന വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വരുവോ രക്ഷപ്പെടുത്താനായിട്ടല്ലേ? അവരൊക്കെ ഡൗട്ട് ചെയ്തു. എന്നാലും ഭഗവാൻ അത്രയും കാരുണ്യവാനാണ് അല്ലെ. നമ്മൾ പഠിച്ചു അല്ലെ. ആ ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു, ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എത്ര തന്നെ എന്ത് ചെറിയ ചെറിയ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്താലും ഒരിക്കലും അതൊരു നഷ്ടമായി പോവില്ല അല്ലെ. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. അപ്പൊ ഭഗവാൻ തന്നെ ആ സ്മരണ കൊടുക്കേണ്ട അല്ലെ. എല്ലാറ്റിൻ്റെ അകത്തും അത് നമുക്ക് കാണാം. വൃത്രാസുരന്റെ പ്രാർത്ഥനയിലായാലും അല്ലെ, വൃത്രാസുരനും അവസാനം ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും ഒക്കെ സാധിച്ചു അല്ലെ. അപ്പോ നമ്മുടെ ഒക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. ആ ഭഗവാൻ തന്നെ നമ്മൾ പഠിച്ചു, സ്മൃതിജ്ഞാനം അബോഹനം ച, നമുക്ക് ഓർമ്മയും മറവിയും എല്ലാം തരുന്നത് ജ്ഞാനവും എല്ലാം തരുന്നത് ഭഗവാനാണ് അല്ലെ. ആ ഭഗവാൻ തന്നെ നമുക്ക് സ്മരണ ഉണ്ടാക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ഗജേന്ദ്രൻ ഈ ജന്മം പഠിച്ചിട്ടുള്ളതല്ല ഈ പ്രാർത്ഥനകളൊക്കെ അല്ലെ. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ആയിരുന്നപ്പോൾ പഠിച്ചിട്ടുള്ളതാണ് ഈ പ്രാർത്ഥനകളൊക്കെ ഭഗവാനെ കുറിച്ചുള്ള. അതുകൊണ്ട് തന്നെ ആ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടായി. തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ടല്ലേ. നമേ ഭക്ത പ്രണശതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല. അതിവിടെ കാണിച്ചു തരുന്നു ഭഗവാൻ ആനയുടെ ശരീരമായിട്ടും അല്ലെ. ദേവന്മാരൊക്കെ അത്ഭുതപ്പെട്ടു. ദേവന്മാർ വിചാരിച്ചു, ഈ ഒരു ആന വിളിച്ചിട്ട് ഭഗവാൻ വരാനോ അല്ലെ. ഭഗവാൻ അത്രയും ദേവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇന്ദ്രനൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ഇന്ദ്രൻ ആദ്യം എന്താണ് ആ ബ്രഹ്മദേവന്റെ അടുത്ത് പോകും, ബ്രഹ്മദേവൻ ശിവന്റെ അടുത്ത് പോകും, ശിവനും എല്ലാവരും കൂടിയിട്ട് ക്ഷീരോദകശായി വിഷ്ണുവിന്റെ അടുത്ത് പോകും. അങ്ങനെയൊക്കെയാണ് അവർ പോകുന്നത് അല്ലെ. ഇതൊരു ആന ഗജേന്ദ്രൻ ഡയറക്റ്റ് വിളിക്കുന്നത് ഭഗവാനെ അല്ലെ. അപ്പൊ അവര് വരുമോ എന്ന് അത്ഭുതപ്പെട്ടല്ലേ. എന്നാൽ ഭഗവാൻ ആ ഗരുഡന്റെ പുറത്ത് നിന്നിട്ട് വന്നു എന്നാ പറയുന്നു. അത്രയും തിടുക്കത്തില് ഭഗവാനെ വിളിച്ച ഉടനെ തന്നെ ഭഗവാൻ തിടുക്കത്തിൽ അവിടേക്ക് വന്നു എന്ന് പറയുന്നു. വൈകുണ്ഠത്തും ഗരുഡന്റെ പുറത്ത് നിന്നുകൊണ്ട് വന്നു എന്ന് പറയുന്നു. അപ്പോ അത്രയും ഭഗവാൻ ഭക്തന്മാരോട് കാരുണ്യമാണ് അല്ലെ. അങ്ങനെ ആ ഗജേന്ദ്രനും ഭഗവാൻ തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് കൊണ്ടുപോയി സാരൂപ്യമുക്തി കിട്ടി. ഭഗവാന്റെ പോലുള്ള 4 കൈകളുള്ള രൂപത്തോടു കൂടിയാണ് വൈകുണ്ഠത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ ആ ഹുഹു എന്ന ഗന്ധർവനും ആ മുതലയുടെ ശരീരത്തിൽ നിന്ന് മോക്ഷം കിട്ടിയല്ലേ. അപ്പൊ അത് പറയുന്നു എന്താണ്, ആ ഹുഹു എന്ന ഗന്ധർവൻ പിടിച്ചിട്ടുള്ളത് ഒരു ഭക്തന്റെ കാലിലാണ് അല്ലെ. അപ്പൊ ആ ഭക്തന്റെ കാലിൽ പിടിച്ചതുകൊണ്ട് തന്നെ ആദ്യം ആ മുതലയ്ക്ക് മോക്ഷം ലഭിക്കുകയുണ്ടായി. അപ്പൊ നമുക്കിതിന്റെ ഫലശ്രുതി ഇവിടെ ഭഗവാൻ പറയുന്നു. നമ്മളിപ്പോ ഈ ലീലയെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തു അല്ലെ. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. പരമദിവ്യോത്തമ കൃഷ്ണ, ഇതിന്റെ അവസാനമായിട്ടുള്ള ശ്ലോകങ്ങളാണ് അടുത്ത അധ്യായത്തിലുള്ളതാണ്. 4-ാമത്തെ 8, 4, 24, 25 ശ്ലോകങ്ങളിൽ അതിന്റെ ഫലശ്രുതിയെ കുറിച്ചൊക്കെ പറയുന്നത് നമുക്ക് വേഗത്തിൽ അത് എടുക്കാം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു, രാത്രിയുടെ അന്ത്യത്തിൽ അതിപ്രഭാതത്തിൽ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റലുടനെ എന്റെ രൂപം, നിന്റെ രൂപം, ആരെയാണ്? ഗജേന്ദ്രന്റെ രൂപത്തെ കുറിച്ച് പറയുന്നത്. ഈ തടാകം, ഈ പർവ്വതം, ഗുഹകൾ, ഉദ്യാനങ്ങൾ, കരിമ്പു ചെടികൾ, മുളഞ്ചെടികൾ, സ്വർഗീയ വൃക്ഷങ്ങൾ, എന്റെയും ബ്രഹ്മദേവന്റെയും മഹാദേവന്റെയും വാസഗൃഹങ്ങൾ, സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നിവകളാൽ നിർമ്മിച്ചിട്ടുള്ള ത്രികുട പർവ്വതത്തിന്റെ 3 കൊടുമുടികൾ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട വാസസ്ഥലം ക്ഷീരസാഗരം, എപ്പോഴും ആധ്യാത്മികരണങ്ങളാൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ശ്വേതദ്വീപ്, എന്റെ ശ്രീവത്സമുദ്ര, കൗസ്തുഭരത്നം, എന്റെ വൈജയന്തിമാല, എന്റെ കൗമോദകി ഗത, എന്റെ സുദർശന ചക്രവും പാഞ്ചജന്യ ശംഖും, എന്റെ വാഹനവും പക്ഷികളുടെ രാജാവുമായ ഗരുഡൻ, എന്റെ ശയ്യയായ ശേഷനാഗം,
എന്റെ ശക്തിയുടെ വിസ്തരണങ്ങളായ ഭാഗ്യദേവത, ബ്രഹ്മദേവൻ, നാരദമുനി, മഹാദേവൻ, പ്രഹ്ലാദൻ, മത്സ്യം, കൂർമ്മം, വരാഹം ഇവകൾ പോലുള്ള എന്റെ അവതാരങ്ങൾ ശ്രവണം ചെയ്യുന്നവന് പുണ്യമേകുന്ന എന്റെ അപരിമിതവും സർവമംഗളകരമായ കർമ്മങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഓങ്കാരമന്ത്രം, നിരവേഷ സത്യം, സമഗ്ര ഭൗതിക ശക്തി, പശുക്കളും ബ്രാഹ്മണരും, ഭക്തിത സേവനം, സോമന്റെയും കശ്യപന്റെയും പത്നിമാരായ ദശപുത്രിമാർ, നദികളായ ഗംഗയും സരസ്വതിയും നന്ദയും യമുനയും, ഐരാവതം എന്ന ആന, ധ്രുവ മഹാരാജാവ്, സപ്തർഷികൾ, പുണ്യവാന്മാരായ മനുഷ്യർ ഇവകളിൽ അതിശ്രദ്ധയോടെ മനസ്സുകൾ പൂർണ്ണമായും ഏകാഗ്രമാക്കുന്നവർ എല്ലാവിധ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തരാകപ്പെടുന്നു. ഭഗവാനെയും ഭഗവാന്റെ ലീലകളെക്കുറിച്ചും ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ, മനസ്സ് പൂർണ്ണമായിട്ടും അതിനെ കുറിച്ച് സ്മരിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാവിധ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തമാക്കപ്പെടും. അല്ലെ? നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു, ജന്മ കർമ്മചമേ ദിവ്യം ഏവം യോവേത്തി തത്വ തത്വ ദേഹം പുനർജന്മനേതി മാമേതി സോർജന പഠിച്ചല്ലേ? ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അല്ലെ? അത് ദിവ്യമാണ്. അതിനെക്കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും തിരിച്ചു വരേണ്ട, തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഭഗവാൻ ഉറപ്പ് തരുന്നു. അല്ലെ? അതുപോലെ തന്നെ ഇവിടെ പറയുന്നു, ഈ ഗജേന്ദ്രന്റെ ലീലയിൽ, ഗജേന്ദ്രമോഷൻ ലീലയിൽ കുറെ കാര്യങ്ങൾ, അല്ലെ? ത്രികുട പർവ്വതം, അതിനെക്കുറിച്ചും അങ്ങനെ ഗജേന്ദ്രനെ കുറിച്ചും ഒക്കെ ആ ലീലകളെ കുറിച്ചൊക്കെ ഓർക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പിന്നെ ഭഗവാന്റെ തന്നെ ആ അലങ്കാരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു. അല്ലെ? വൈജയന്തിമാല, കൗസ്തുഭരത്നം, ശ്രീവത്സമുദ്ര, ഭഗവാന്റെ ആയുധങ്ങള്, ചക്രം, ഗദ, ഇതൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഓർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ പാവപ്രതികരണങ്ങളിൽ നിന്നും മുക്തരാക്കപ്പെടുമെന്ന് പറയുന്നു. ഇനി അതിൽ തന്നെ 25-ാമത്തെ ശ്ലോകത്തിലും അതിന്റെ ഫലശ്രുതി കൂടി വായിച്ചിട്ട് നമുക്ക് നിർത്താം. ഏമാം സ്തുവന്ധ്യ സ്നേനാംഗ പ്രതിബുദ്ധ്യ നിശാത്തിയേ തേഷാം പ്രാണാത്തിയേ ചാഹം ദദാമി വിപുലാം ഗതി. എന്റെ പ്രിയപ്പെട്ട ഭക്ത, രാത്രിയുടെ അന്ത്യത്തിൽ ഉറക്കം വിട്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റാലുടൻ ആരെല്ലാം നിന്നാൽ സമർപ്പിക്കപ്പെട്ട പ്രാർത്ഥന എനിക്കായി സമർപ്പിക്കുന്നുവോ അവർക്ക് അവരുടെ ജീവിതാന്ത്യത്തിൽ ആധ്യാത്മിക ലോകത്തിൽ ഞാൻ ശാശ്വതമായൊരു വസതി നൽകും. ഇത് ഭഗവാൻ ഗജേന്ദ്രനോട് പറയുന്നു. അല്ലെ? എന്താ പറയുന്നത്? നമ്മള് രാത്രി കഴിഞ്ഞിട്ട് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഗജേന്ദ്രൻ ഭഗവാന് നിന്നാൽ സമർപ്പിക്കപ്പെട്ട എന്ന് പറയുന്നത്, ഗജേന്ദ്രനാൽ സമർപ്പിക്കപ്പെട്ട ഈ പ്രാർത്ഥന ഭഗവാനായിട്ട് സമർപ്പിക്കുന്നുവോ ആരാണ് അത് ചൊല്ലുന്നത്? അവർക്ക് അവരുടെ ജീവിതാന്ത്യത്തിൽ ആധ്യാത്മിക ലോകത്തിൽ ഞാനൊരു ശാശ്വതമായ വസതി നൽകുമെന്ന് ഭഗവാനിയുടെ ഉറപ്പ് നൽകുന്നു. അപ്പോ അത്രയും പ്രധാനപ്പെട്ടതാണ് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ. അല്ലെ? അപ്പൊ ആ ഗജേന്ദ്രനെ ഭഗവാൻ സാരൂപ്യമുക്തി നൽകി ഭഗവാന്റെ പോലുള്ള ആ ചതുർഭുജ 4 കൈകളുടെ രൂപത്തോടു കൂടി വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് ജയ്. ശ്രീമദ്